ക്ഷമ ഈ ഓം പ്രകാശിൻ്റെ കേസ് നമ്മുടെ പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ബാസിക്കെതിരെയും തെളിവുകളില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഏറ്റവും പോലീസിനെ കുഴക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിനകത്ത് വേറെ ഒരുപാട് നടിമാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ലഹരി പാർട്ടി തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം അല്ലേ? അതായത് കൊക്കൈൻ പാർട്ടി തന്നെയായിരുന്നു എന്ന് ഉറപ്പിക്കാം. അതായത് നിരോധിതമായിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗാണ് ഈ കൊക്കൈൻ എന്ന് പറയുന്നത്. സാധാരണ ഡ്രഗ് അല്ല, ഒരു തലമുറയെ തന്നെ നാശത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഈ ഡ്രഗ്. അതവിടെ എങ്ങനെ എത്തി? അത് ഈ നടിമാരവിടെ എത്തിയത് യാദൃശ്ചികം, ശ്രീനാഥ് ബാസി എത്തിയത് യാദൃശ്ചികം, മറ്റ് നടിമാരെത്തിയത് യാദൃശ്ചികം. പോലീസ് ഇവർക്കെല്ലാം ക്ലീൻ ചീട്ട് കൊടുത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓംപ്രകാശിന് ഇനി എനിക്ക് തോന്നുന്നു ഓംപ്രകാശ് അല്ല എന്ന് പോലീസ് പറയൂ എന്നാണ് എൻ്റെ സംശയം. വേറെ ആരുടെ പേരിലാണല്ലോ എടുത്തിരിക്കുന്നത്. അയാൾ വണ്ടങ്ങാണ്ട് എടുത്തതാണ്, അയാളൊരു അറ്റാക്കിൽ തട്ടിപ്പോയി എന്ന് വല്ലതും പറയുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ടെന്ന് പറയുന്നത്. എന്തായിരുന്നാലും പ്രയാഗ മാർട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് അതിഭീകരമായിട്ടുള്ള ഒരു അതിശയോക്തി തോന്നി. എന്താറിയോ, പ്രയാഗ മാർട്ടിൻ പോലീസിന് മൊഴി കൊടുക്കാൻ വന്നു. മൊഴി കൊടുത്ത് പുറത്തിറങ്ങിയപ്പോഴേക്കും പോലീസ് പറയുകയാണ് ഞങ്ങൾ വിശ്വസിച്ചത്. ഞങ്ങൾ വിശ്വസിച്ചു, കാരണം കുട്ടി പറഞ്ഞതെല്ലാം വളരെ ശരിയാണ്. കേസുമില്ല, ഒന്നുമില്ല, പൊക്കോ എന്ന് പറഞ്ഞു. ഒരു സമാന്തര കോടതിയായിട്ട് കേരള പോലീസ് എന്ത് ചെയ്തു, ആ കേസ് അങ്ങ് ഒത്തുതീർപ്പാക്കി. അപ്പോഴും പറഞ്ഞിരുന്നത് ശ്രീനാഥ് ബാസിയുടെ കാര്യത്തിൽ തൃപ്തിയില്ല. പറഞ്ഞ ശ്രീനാഥ് ബാസി പറയുന്ന കാര്യത്തിൽ എന്തോ ഡൗട്ടുണ്ട്. രണ്ടിൽ നിന്ന് ശ്രീനാഥ് ബാസിയും പുറത്ത് വെറുതെ വിട്ടു. പിന്നെ അവിടെ പാർട്ടി നടത്തുമ്പോൾ ഇവർക്കെന്താണ് അവിടെ കാര്യം എന്നുള്ളൊരു ചോദ്യമില്ലേ? അവരെങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് അവർ അവിടെ എത്തിപ്പെട്ടതാണോ? ഇത്രയും നടിമാരെങ്ങനെയാണ് എത്തിപ്പെട്ടത്? അതിലൊരു നടി സീരിയൽ നടിയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത് അല്ലേ? എന്താ തോന്നുന്നത്? ഇവിടെ പാർട്ടി നടന്നിട്ടുണ്ട്. പാർട്ടി നടക്കാതെ അവരിപ്പോൾ പരിശോധിച്ചല്ലോ, എഫ് എസ് എല്ലി പരിശോധിച്ച സാധനമല്ലേ? പരിശോധിച്ചപ്പോഴത്തേക്ക് ആ കവറിൽ കൊക്കൈൻ്റെ കണ്ടൻറ് ഉണ്ടായിരുന്നു. കൊക്കൈൻ കൊണ്ടുവന്ന സാധനമാണ് ആ കവറ്, കൊക്കൈൻ്റെതാണെന്ന് ഇവിടെ എഫ് എസ് എല്ലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരുടെയും പരിശോധിക്കുന്നില്ല. അവർക്ക് ബ്ലഡ് എടുത്ത് പരിശോധിക്കണ്ട പോലീസ്? അതെ, ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ അവർ ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ കോടതി പോയി അനുമതി മേടിച്ച് നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒരു പരിശോധന നിറം വരും. ആ നിറം വരും. ആ അതെന്തോ ഒരു ഒരു നിറവ്യത്യാസം അതൊന്നുമില്ല കേട്ടോ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പരിശോധിച്ചില്ല. ഉമിനീരെടുക്കാത്ത അവർക്ക് ഡയറക്റ്റ് പരിശോധിക്കാൻ 500 രൂപയുടെ കിറ്റ് ഉണ്ട് വിറയില്. ആ കിറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇഷ്ടംപോലെ കിറ്റ് കേരള പോലീസ് എക്സൈസ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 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 കിറ്റിന് 500 രൂപയാണ്. അത് ഈടാക്കുന്നത് പരിശോധിക്കുന്ന ആളിൽ നിന്ന് തന്നെ ഈടാക്കുകയും ചെയ്യും. 5 തരത്തിലുള്ള ലഹരി മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റും. മെറ്റാഫിറ്റമിൻ, MDMA, കൊക്കൈൻ, എല്ലാത്തിൻ്റെ ഉപയോഗം 5 തരത്തിലുള്ള സാധനം കണ്ടുപിടിക്കുന്ന സാധനമാണ് കിറ്റ്. ഒരു ചെറിയൊരു കിറ്റാണ്. നമ്മുടെ ഈ കൊറോണ ചെക്ക് ചെയ്തില്ലേ, നമുക്ക് ഈ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ നടത്തത്തില്ലേ, അതുപോലെ ഒരു ചെറിയൊരു കിറ്റ്. ഇത് മൂക്കിൽ നിന്ന് നമ്മുടെ ഈ പറയുന്ന കോവിഡിന്റെ ശ്രവം, ആ ശ്രവം എടുക്കും. ശ്രവം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ എഴുതിയിരിക്കുന്ന 5 തരത്തിലുള്ള ലഹരി മരുന്നുകൾ ഇവിടെ പേരതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതിലേത് ഏതാ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് വരവ് ചെയ്യും. ആ അതിൻ്റെ താഴെ വന്ന് വരവ് ചെയ്യും. നമ്മുടെ ഈ പ്രഗ്നൻസി കിറ്റ് പോലെ തന്നെ അതിലൊന്ന് വര കറക്റ്റായിട്ട് അവിടെ വന്നിട്ട് വര കാണിച്ചു തരും. ഇത് ഇവരുടെ ഇരിപ്പോണ്ട് ഇഷ്ടം പോലെ ഒന്നും പരിശോധിച്ചിട്ടവർ ഒരു തെളിവില്ലെന്ന്. ഇപ്പം പുട്ട വിമലാദിത്യ, കൊച്ചിയുടെ സിറ്റി പോലീസ് കമ്മീഷണർ, ഇവർക്ക് 2 പേർക്കെതിരെ തെളിവില്ല. ഇനി വിളിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഇനി അവരെ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവർ പറയുന്നത് വിശ്വാസ്യ യോഗ്യമാണ് എന്നാണ് പറയുന്നത്. വിശ്വാസ്യോഗ്യത അത് നടന്നെന്നാണ് അവർ പറയുന്നത്. അതിനാണല്ലോ ഇവരെ കേസെടുത്തിരിക്കുന്നത്. ഈ ഷിഹാസും ഓം പ്രകാശും രണ്ടാൾക്കെതിരെ ബിനു ജോസഫ്, ബിനു ജോസഫ് 3 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ബിനുവിന് ഇഷ്ടംപോലെ പൈസ ഈ ശ്രീനാഥ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ബിനുവിനാണെങ്കിൽ ഇതിൻ്റെ കച്ചവടം വന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വെറുതെ ബിനുവിന് ബിനുവിന് വെറുതെ രാവിലെ എണ്ണിക്കുമ്പോൾ ശ്രീനാഥ് എണ്ണിറ്റേ ഗൂഗിൾ പേ ചെയ്ത് കുറച്ച് പൈസ പാവും ബിനു, ബിനുവിന് കുറച്ച് ഇളവക്കര ബിനുവിന് കുറച്ച് കാശ് കൊടുത്തേക്കാം, ചോക്ലേറ്റ് ബിനുവിന് കുറച്ച് പൈസ ഞാൻ അയച്ചു കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ അങ്ങനെ അയക്കുന്ന അല്ലല്ലോ. ശ്രീനാഥ് പറഞ്ഞ എന്തറിയോ കേരള പോലീസിനോട്, അവന് പണ്ട് എൻ്റെ ചത്തുപോയ കൂട്ടുകാരൻ്റെ ഒരു മുഖഛായ ഉണ്ടായിരുന്നു. ആ ബിനുവിന്, ആ അത് കേരള പോലീസ് കേട്ടപ്പോ അയ്യോ പാവം, അങ്ങനെയാണെങ്കിൽ പൈസ കൊടുത്ത് തെറ്റില്ല. കണ്ട ഈ എമ്മിൻ്റെ കച്ചവടക്കാരനും കൊക്കൈൻ കച്ചവടക്കാരനും ഒക്കെ പൈസ അയച്ചു കൊടുത്തിട്ട് ഇതൊക്കെ പറയുന്ന ഇവർ ഇത് കാശ് കിട്ടിക്കാണ്, മിക്കവാർ കൊടുത്തു കാണുന്നത് കേരള പോലീസിന് കൊടുത്തു കാണും. ലക്ഷങ്ങൾ ഓഫർ ചെയ്താണ്, ലക്ഷങ്ങൾ. ഇത് ഒരുത്തനെ എടുത്തിട്ട് ഇടിച്ചിട്ട് കൊട്ടാരക്കര പോലീസുകാരെന്താ പറഞ്ഞേ, 2 നില വീടും 10 സെന്റ് ഭൂമി കൊടുക്കാന്ന്. ഇവിടുന്ന കുടുംബത്തിൽ നിന്നാണോ ഇതുപോലെ ഓരോ കേസുകൾ ഒതുക്കുന്നത്? ഒതുക്കി നടത്തുന്ന പിടിക്കുന്ന സാധനം ഇത്, ഇത് ഒതുക്കി പിടിക്കുന്ന സാധനമാണെന്നേ. ഇതിപ്പോൾ 3 രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടാവും. പ്രയാഗയൊക്കെ ചെന്ന് പോലീസിനോട് വേറെ എന്തെങ്കിലും ഓഫർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ പല കേസുകളും. ഇതൊക്കെ സിനിമയിൽ ചാൻസ് ആണോ? ഇനി പ്രയാഗ വിചാരിച്ച സിനിമയിൽ ചാൻസ് മേടിച്ചു കൊടുക്കുക. പ്രയാഗ വിചാരിച്ചാലും എങ്ങനെ നടക്കുക? പ്രയാഗയ്ക്ക് തന്നെ ചാൻസ്,
പ്രയാഗ തന്നെ ചാരിത്ര പ്രയാഗയുടെ അച്ഛനൊക്കെ കട്ട സപ്പോർട്ടാണ് പ്രയാഗി. ഇതിനല്ല, പ്രയാഗ ഇപ്പൊ യോഗയും വെജിറ്റബിൾസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത്ര വെജിറ്റേറിയൻ ആണ് പുള്ളിക്കാരൻ. ഈ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് മറ്റേ മട്ടാഞ്ചേരി മാർട്ടിന്റെ ഓർമ്മ വരുന്നു. സാറെ ഇത് പച്ചക്കറിയാണ്, കഞ്ചാവ് എടുത്ത് വെച്ചിട്ട് പറയല്ലേ, ഇത് പച്ചക്കറിയാണ്, ചോറ് തിന്നാറുണ്ട്, ചീര തിന്നാറുണ്ട്. പിന്നെ കഞ്ചാവിന് മാത്രം എന്താണ് സാറേ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. പ്രിവിലേജ്ഡ് പീപ്പിളിന് എന്ത് ചോദിക്കാം അല്ലേ? ഇപ്പൊ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇപ്പൊ എപ്പോഴേ തട്ടി അകത്തിട്ടേനെന്ന് പറയുന്നത് ജയിലിടിഞ്ഞ വിളി വരാത്ത രീതിയിൽ കൊണ്ടുപോയി. പിന്നെ തട്ടി അകത്ത് വിട്ട് നിമിഷ നേരം കൊണ്ട് അവൻ ജാമ്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുപോയി പിന്നെ ഇതും കൊടുത്തളയും, കുറ്റപത്രവും കൊടുത്തളയും. സാധാരണക്കാരനെ ശിക്ഷിക്കണ്ടെന്നല്ല നമ്മൾ പറയുന്നത്, മറിച്ച് സാധാരണക്കാരന് കിട്ടുന്ന ശിക്ഷ ഇവർക്കും കിട്ടണം. അതെ, ഞാൻ ഈ ചർച്ച ആദ്യമേ പറഞ്ഞില്ലേ, പോലീസിന് പൂട്ടണം എന്നുണ്ടെങ്കിൽ പൂട്ടും, പൂട്ടണ്ട എന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ മുന്നിൽ ഒരു പുകമറ കാട്ടിക്കൂട്ടിയിട്ട് അവർ പറഞ്ഞു പോലീസ് വളരെ ഈസിയായിട്ട് സ്മൂത്ത് ആയിട്ട് നമ്മളെ എല്ലാവരെയും പറ്റിക്കും. ആളുകളെ മുഴുവൻ ആളുകളുടെ മുന്നിലൊക്കെ ഒരു മറ വെച്ച് തരും, അതായത് ഞങ്ങൾ എന്തോ ചെയ്യാൻ പോകുന്നൊരു മറ പോലീസ് ഉണ്ടാക്കിത്തരും. എന്നിട്ട് പോലീസ് നൈസായിട്ട് പുറകെ കൂടെ ഇവരെ അങ്ങ് പറഞ്ഞു വിടും. അന്ന് പ്രയാഗ ഇറങ്ങി വന്നത് കണ്ടോ, പോലീസുകാർക്കൊക്കെ എന്തൊരു ചിരി, ഭയങ്കര സന്തോഷം. പ്രയാഗ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ചായ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് തിരിച്ച് വന്നിട്ടുണ്ടാവും. അല്ലാതെ അല്ല, ഇവർ പറയുന്ന ആര് വിശ്വസിക്കും? ഈ പുറത്തിറങ്ങിയതേ അരിയാഹാരം തിന്നെന്ന് ആര് വിശ്വസിക്കും? ശ്രീനാഥ് ബാസി ചോക്ലേറ്റ് ബിനുവിന് പൈസ അയച്ചു കൊടുത്തത് കൂട്ടുകാരൻ്റെ ഫേസ് ഉള്ളതുകൊണ്ടാണെന്ന്. പ്രയാഗം ഒന്ന് ചിരിച്ച് കാണിച്ചപ്പോൾ പോലീസ് വീണോ? ഏ, ഓഫർ കാണുമെന്നേ, എന്തെങ്കിലുമൊക്കെ ഓഫർ കാണും പോലീസിന്. അല്ലാതൊന്നും ഇവർ ഇതിങ്ങനെ ഒതുക്കി വിടത്തില്ല ഈ പോലീസ്. ഒരു കാര്യം ചോദിക്കട്ടെ, കോഴികളുണ്ടോ പോലീസിൽ? ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ പിന്നെ ഒരു ഒറ്റ സ്ട്രെച്ചിൽ പ്രയാഗയെ വെറുതെ വിട്ടതിൽ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഈ പോലീസുകാരനകത്ത് ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഭർത്താക്കന്മാർക്കെതിരെ പരാതി കൊടുക്കാൻ ഏതെങ്കിലും ഭാര്യമാര് പോലീസ് സ്റ്റേഷനിൽ എത്തിയാണെങ്കിൽ അവരുടെ നമ്പർ ഇവര് മേടിച്ചു വെക്കും. മേടിച്ചു വെച്ചിട്ട് പിന്നെ ഭർത്താവിനെ പിടിച്ച് വിളിച്ചു വരുത്തിയ ഭർത്താവിനെ നല്ല രീതിയിൽ വരട്ടി അവനെ അങ്ങ് പറഞ്ഞു വിടും. ഇവരെ കുടുംബം കൊളവാക്കി കൊടുക്കും. ചിലപ്പോൾ ചെറിയ പ്രശ്നമായിരിക്കും, അന്നേരത്തെ ഒരു ദേഷ്യത്തിനായിരിക്കും ഈ ഭാര്യ പരാതിയായിട്ട് സ്റ്റേഷനിൽ ചെല്ലുന്നത്. ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ പരാതിയായിട്ട് ഇല്ലെന്ന സ്ത്രീയുടെ നമ്പർ അങ്ങ് മേടിച്ചു വെക്കും. പിന്നെ ഈ ഇവന്റെ കയ്യിലാവും, ഈ പോലീസുകാരുടെ കയ്യിലാവും ഈ സ്ത്രീ. അവർക്കാണ് പിന്നെ ഒന്നും നടപടി എടുക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഒരു പരാതി പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കും. കാര്യമായിട്ട് പല കുടുംബങ്ങളും ഇവർ തകർത്തിട്ടുണ്ടെന്നേ, ഒരുപാട് കുടുംബങ്ങളെ ഇവർ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാ പോലീസുകാരും അല്ല പറയുന്നത്, ഈ പോലീസുകാരെ എല്ലാവരും കേൾക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞു എല്ലാ പോലീസുകാരും ഇങ്ങനെയാണെന്നാണോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെയുള്ള പോലീസുകാരുണ്ട്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പോയ സ്ത്രീകളിൽ ആരെങ്കിലോട് ചോദിച്ചു നോക്കിയാൽ മതി. അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിലുണ്ട്, ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പേർ. ഈ ചർച്ച ഞാൻ പറഞ്ഞതിൻ്റെ അന്ന് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഇതുപോലെയുള്ള അനുഭവം ഉണ്ടായിരുന്നു. അവരൊരു സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നപ്പോൾ ഇതുപോലെ പരാതിയുമായി ഹസ്ബൻഡിനെതിരെ പരാതിയുമായി ചെന്ന ശേഷം ഇവരുടെ നമ്പർ മേടിച്ച് പിന്നെ പിന്നെ അവസാനം ഈ വിളിക്കുന്ന ആൾക്കൾക്ക് എതിരെ പരാതി കൊടുക്കാൻ പോകേണ്ട അവസ്ഥയായിരുന്നു. അതായത് ഭർത്താവിനെതിരെ പരാതിയായിട്ടാണ് അവരവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഭർത്താവിനേക്കാൾ വലിയ ശല്യക്കാരൻ, പിന്നെ അവൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. അവരുടെ അടുത്ത് പറഞ്ഞതാണ്. അതുകൊണ്ടാണല്ലോ അശ്വതി അച്ചുമാർക്കൊക്കെ ഇവിടെ വെലസ്ഥാനായിട്ട് പറ്റുന്നത്. പിന്നെ കേരള പോലീസ് എത്ര അണ്ണ ഹണി ട്രാപ്പിൽ ചെന്ന് വീണു. പിന്നെ ഇഷ്ടം പോലെ അതല്ലേ അവർക്കെതിരെ നടപടി എടുക്കാത്തേ, അച്ഛനെതിരെ നടപടി എടുക്കത്തില്ലല്ലോ. അതൊരു സംഭവം തന്നെ പറയാതിരിക്കാൻ വയ്യ. അച്ഛനെതിരെ ഒന്നും നടപടി തൊടാൻ പറ്റൂല. അച്ഛനെ അച്ഛനെ എന്താ പറഞ്ഞാൽ, പിന്നെ വേറെ ഏതോ കേസില്ലേ, ഒരു നിസാര കേസിൽ, ആ നിസാര കേസിൽ എടുത്തിട്ട് ഒരു ഒരു ഒരാൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് നൽകി പറ്റിച്ചു ഒരു പ്രായമുള്ള ഒരു മനുഷ്യനെ, അയാൾ കൊണ്ട് പരാതി കൊടുത്തപ്പോ അതിനകത്ത് ഡിപ്പാർട്ട്മെന്റിനെ മുഴുവൻ വറപ്പിച്ചു പേടിപ്പിച്ചു. ഐ ജി റാങ്കിലുള്ളവരുണ്ടെന്ന് പറഞ്ഞു. ഐ ജി റാങ്കിലുള്ള എന്തൊരു മന്ത്രി ഉണ്ടെന്ന് പറയുന്നുണ്ട്, മുൻമന്ത്രി. കബളിപ്പിക്കുന്നവര് എനിക്ക് ഇഷ്ടമല്ല. മഴയാണെങ്കിൽ റെയിൻകോട്ട് ഇട്ടു. അദ്ദേഹത്തിന്റെ ഒരുപാട് അദ്ദേഹത്തിനെതിരെ ഈ സംഭവം ഒരുപാടുള്ളതാണ്. അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അച്ഛനൊക്കെ വിലസ, അല്ലെങ്കിൽ അച്ഛനെ എപ്പോഴും പിടിച്ച് പൂട്ടിയേനെന്നറിയാം പോലീസ്. അച്ഛനെ തൊട്ട് കഴിഞ്ഞാൽ അടുത്ത സ്പോട്ട് ഇവിടുത്തെ പല പോലീസുകാരുടെയും കുടുംബം തകരും. അതുകൊണ്ടാണ് ക്ലിപ്പുകളും പുറത്തു വരും. പിന്നെ അച്ഛനെ തൊട്ട് കഴിഞ്ഞാൽ കളി മാറും. പല പോലീസുകാരും ഡിവോഴ്സിന് കുടുംബത്തോടെ നിൽക്കുന്ന നമ്മൾ കാണേണ്ടി വരും. ഭാര്യമാരും ഉണ്ട് ഡിവോഴ്സിന് കേസ് കൊടുക്കും. ഇങ്ങനെയുള്ള പരിപാടികളാണ്. ഇവരെല്ലാം വീട്ടിൽ മാന്യന്മാരായിരിക്കുമല്ലോ, ഇവര് വീട്ടിലോ വളരെ മാന്യന്മാരായിരിക്കും. ഏതായാലും പ്രയാഗ ഊരിപ്പോയി, ശ്രീനാഥ് ബാസിയും ഊരിപ്പോയി. ഒരു പ്രേക്ഷകൻ ഇത് ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഈ ചർച്ച നമ്മൾ നടത്തിയ ആദ്യത്തെ ദിവസം തന്നെ എന്നെ ഒരു പ്രേക്ഷകൻ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിൽ രണ്ടാമത്തെ കാര്യമാണ് നടക്കാൻ പോകുന്നത്. അതായത് ഒരു പുകമറ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ പെടുത്തണമെങ്കിൽ പോലീസ് പെടുത്തും, പെടുത്തണ്ട എന്ന് പോലീസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കബളിപ്പിച്ച് പോലീസ് ഊരി വിടും. അതിലെ രണ്ടാമത്തെ കാര്യമാണ് നടക്കാൻ പോകുന്നതെന്ന് ഒരു പ്രേക്ഷകൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനതാ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ.